ഓപ്പറേഷൻ ടിപ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ബി ബി എ ഫിനാൻസ് സ്പെഷ്യലൈസേഷൻ ഉള്ളവരുടെ വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റ് എന്ന സബ്ജക്റ്റിലെ എസ് എ ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു എസ് എ ടൈപ്പ് പ്രോബ്ലമാണ്. അപ്പോൾ നമ്മൾ ഇൻകം ടാക്സിന്റെ വീഡിയോസ് ഓൾറെഡി ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണണം. ഇതിൽ നമ്മൾ ഫുള്ളായിട്ട് തിയറി ക്വസ്റ്റ്യനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിയറി ക്വസ്റ്റ്യനും നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രോബ്ലത്തിലേക്ക് പോവാം. എസ്റ്റിമേഷൻ ഓഫ് വർക്കിംഗ് ക്യാപിറ്റൽ ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, നമുക്കൊരു പ്രോബ്ലം വെച്ച് തന്നെ അത് എക്സ്പ്ലെയിൻ ചെയ്യാം. പ്രിപ്പയർ ആൻഡ് എസ്റ്റിമേറ്റ് ഓഫ് വർക്കിംഗ് ക്യാപിറ്റൽ റിക്വയർമെന്റ് ഫ്രം ദ ഫോളോയിങ് ഇൻഫോർമേഷൻ ഓഫ് എ ട്രേഡിംഗ് കൺസേൺ. ട്രേഡിംഗ് കൺസേണിൻ്റെ വർക്കിംഗ് ക്യാപിറ്റൽ റിക്വയർമെന്റ്സ് ആണ് നമ്മളോട് കണ്ടുപിടിക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് തന്നിട്ടുള്ളത് പ്രൊജക്ട് ആനുവൽ സെയിൽസ്, സെല്ലിംഗ് പ്രൈസ് റുപ്പീസ് 8 പെർ യൂണിറ്റ്, പെർസെൻറ്റേജ് ഓഫ് നെറ്റ് പ്രോഫിറ്റ് ഓൺ സെയിൽസ് 25%, ആവറേജ് ക്രെഡിറ്റ് പീരീഡ് അലൌഡ് ടു കസ്റ്റമേഴ്സ് 8 weeks. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡെറ്റേഴ്സ് ആണ്, നമുക്ക് ക്യാഷ് തരാനുള്ളവരാണ്. അവർക്ക് നമ്മൾ അലൌ ചെയ്യുന്ന ക്രെഡിറ്റ് പീരീഡ് ആണ് 8 weeks. ഓക്കെ, ദെൻ ആവറേജ് ക്രെഡിറ്റ് പീരീഡ് അലൌഡ് ബൈ സപ്ലയേഴ്സ്, നമ്മൾ ഗുഡ്സ് വാങ്ങിയിട്ടുള്ള സപ്ലയേഴ്സ് നമുക്ക് അലൌ ചെയ്യുന്ന ടൈമാണ് 4 weeks. സപ്ലയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൈസ കൊടുക്കാനുള്ളവരാണ്, അവർ നമ്മുടെ ക്രെഡിറ്റേഴ്സ് ആണ്. ദെൻ ആവറേജ് സ്റ്റോക്ക് ഹോൾഡിംഗ് ഇൻ ടേംസ് ഓഫ് സെയിൽസ് റിക്വയർമെന്റ് ഇസ് 12 weeks. സ്റ്റോക്ക് ഹോൾഡിംഗ് ടൈമാണ് നമുക്ക് തന്നിട്ടുള്ളത് 12 weeks. ദെൻ അലോ 10% ഫോർ കണ്ടിജൻസീസ്. ഇതാണ് നമ്മുടെ പ്രോബ്ലം. എസ് എ ടൈപ്പ് ഒക്കെ നമുക്ക് ചോദിക്കാറുണ്ട്, ചിലപ്പോൾ ഫിനാൻഷ്യൽ മാനേജ്മെന്റിലും വരുന്ന ഒരു പോർഷനാണ്, ഒരു ക്വസ്റ്റ്യൻ ആണിത്. ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ വർക്കിംഗ് ക്യാപിറ്റൽ റിക്വയർമെന്റ് എസ്റ്റിമേഷൻ നടത്താൻ നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ഇവിടെ തന്നിട്ടുള്ള ഡീറ്റെയിൽസ് വെച്ചിട്ട് ആദ്യം നമുക്ക് കോസ്റ്റ് ഓഫ് സെയിൽസിന്റെ ബേസിലാണ് നമ്മൾ പ്രോബ്ലം ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന്റെ ബേസിലാണ് നമ്മുടെ സ്റ്റോക്കും അതുപോലെ തന്നെ ഡെറ്റേഴ്സിന്റെ വാല്യൂ, ദെൻ ക്രെഡിറ്റേഴ്സിന്റെ വാല്യൂ ഒക്കെ നമ്മൾ ഡിറ്റർമിൻ ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ വർക്കിംഗ് നോട്ടായിട്ട് നമുക്ക് കോസ്റ്റ് ഓഫ് സെയിൽസ് കണ്ടുപിടിക്കണം. പിന്നെ നമ്മൾ ഈ ക്വസ്റ്റ്യനിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെറ്റേഴ്സ് ആണ്, സപ്ലയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്രെഡിറ്റേഴ്സ് ആണ്. പിന്നെ നമുക്ക് തന്നിട്ടുള്ളത് സ്റ്റോക്ക് ആണ്, സ്റ്റോക്ക് ഹോൾഡിംഗ് ടൈമാണ് തന്നിട്ടുള്ളത്. ഈ കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. പിന്നെ നമുക്ക് തന്നിട്ടുള്ളത് വീക്സ് ആണ്. അപ്പോൾ 1 year 52 weeks ആണുള്ളത്. സോ അതിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് വേണം നമുക്ക് പ്രോബ്ലം ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം കോസ്റ്റ് ഓഫ് സെയിൽസ് കണ്ടുപിടിക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് തന്നിട്ടുള്ളത് സെയിൽസ് 1 lakh units ആണ്. ദെൻ സെല്ലിംഗ് പ്രൈസ് പെർ യൂണിറ്റ് 8 ആണ്. സോ ടോട്ടൽ സെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 lakh units 8 പെർ യൂണിറ്റ് വെച്ച് ടോട്ടൽ 8 lakh ആണ് നമ്മുടെ സെയിൽസ്. ദെൻ പ്രോഫിറ്റ് ഓൺ സെയിൽസ് ആണ് 25%. ദെൻ പ്രോഫിറ്റ് സെയിൽസിൻ്റെ 25% ആണ് പ്രോഫിറ്റ്. സോ 8 lakh 25% ദാറ്റ് ഈസ് ഈക്വൽ ടു 2 lakh. ദെൻ കോസ്റ്റ് ഓഫ് സെയിൽസ്, കോസ്റ്റ് ഓഫ് സെയിൽസ് കണ്ടുപിടിക്കാനായിട്ട് ടോട്ടൽ സെയിൽസിൽ നമുക്ക് വന്നിട്ടുള്ള പ്രോഫിറ്റ് എത്രയാണ്, അത് കഴിഞ്ഞ് ബാക്കിയുള്ള എമൗണ്ട് ആണ് നമ്മുടെ കോസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് പ്രോഫിറ്റ് നമ്മൾ കണ്ടുപിടിച്ചു. പ്രോഫിറ്റ് നമ്മളോട് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട് 25% ഓൺ സെയിൽസ് ആണ്. അപ്പോൾ സെയിൽസ് ആദ്യം കണ്ടുപിടിച്ചു, 1 lakh unit 8 പെർ യൂണിറ്റ് വെച്ചിട്ട് 8 lakh ആണ് അവിടെ സെയിൽസ് നടന്നിട്ടുള്ളത്. ആ സെയിൽസിൻ്റെ 25% നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. സോ ആ 8 lakh 25% കഴിഞ്ഞ് ബാക്കിയുള്ളതാണ് നമുക്ക് കോസ്റ്റ് വന്നിട്ടുള്ളത്. ആ കോസ്റ്റ് ഓഫ് സെയിൽസിൻ്റെ ബേസിലാണ് നമ്മൾ ഓരോന്നിൻ്റെയും വാല്യൂ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ ഒരു പ്രോബ്ലം തന്നിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് കോസ്റ്റ് ഓഫ് സെയിൽസ് ആണ്. ഇനി നമുക്ക് ഇതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വരയ്ക്കാം. സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് വർക്കിംഗ് ക്യാപിറ്റൽ, ഞാൻ അത് വരച്ചിട്ട് നമുക്ക് കറണ്ട് അസറ്റ് ഏതൊക്കെയാണ്, കറണ്ട് ലയബിലിറ്റി ഏതൊക്കെയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ഡെറ്റേഴ്സ്, നമ്മൾ പറഞ്ഞു നമ്മുടെ കസ്റ്റമേഴ്സ് ആണ് നമ്മുടെ ഡെറ്റേഴ്സ്. 8 weeks ആണ് നമുക്ക് അലോവ് ചെയ്തിട്ടുള്ള ടൈം, അവർക്ക് അലോവ് ചെയ്തിട്ടുള്ള ടൈം. സോ 6 lakh ആണ് നമുക്ക് കിട്ടിയ കോസ്റ്റ് ഓഫ് സെയിൽസ്. ദെൻ ആ കോസ്റ്റ് ഓഫ് സെയിൽസ് ഇൻ ടു 8/52 ആണ് ഡെറ്റേഴ്സിൻ്റെ വാല്യൂ വരെ. ഇനിയിപ്പോൾ നമുക്ക് മന്ത്സിലാണ് തന്നിട്ടുള്ളതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പോൾ 2 months ഓർ 3 months ആണ് നമുക്ക് തന്നിട്ടുള്ളതെങ്കിൽ അതിനെ കൺവേർട്ട് ചെയ്യാനായിട്ട് നമ്മൾ കോസ്റ്റ് ഓഫ് സെയിൽസ് ഇൻ ടു 3/12 ചെയ്യണം. ഇവിടെ വീക്കാണ് തന്നിട്ടുള്ളത്, അത് കാരണമാണ് നമ്മൾ 52 കൊണ്ട് ഡിവൈഡ് ചെയ്തത്. ദെൻ അതിൻ്റെ വാല്യൂ ഔട്ടർ കോളത്തിൽ ചെയ്ത 92,308. ദെൻ സ്റ്റോക്ക്, സ്റ്റോക്ക് ഹോൾഡിംഗ് ടൈം തന്നിട്ടുണ്ട്. നമുക്കറിയാം സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ കറണ്ട് അസറ്റ് ആണ്, 12 weeks ആണ്. അതും നമ്മൾ ഇതുപോലെ തന്നെ കോസ്റ്റ് ഓഫ് സെയിൽസ് ഇൻ ടു 12/52. ദെൻ അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ വാല്യൂ കിട്ടി 1,38,462. ഇത് മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ കറണ്ട് അസറ്റ്. ഇപ്പം നമുക്കത് ടോട്ടൽ ചെയ്തിട്ടിടാം. ടോട്ടൽ കറണ്ട് അസറ്റ് നമുക്ക് 2,30,770 കിട്ടും.
അടുത്ത നമുക്ക് കറണ്ട് ലയബിലിറ്റീസ് ആണ് കണ്ടുപിടിക്കേണ്ടത്. കറണ്ട് ലയബിലിറ്റി നമുക്ക് ക്രെഡിറ്റേഴ്സ് തന്നിട്ടുണ്ട്. ക്രെഡിറ്റേഴ്സ് പറഞ്ഞാൽ നമ്മുടെ സപ്ലയേഴ്സ് ആണ്. സപ്ലയേഴ്സ് നമുക്ക് അലോവ് ചെയ്തിട്ടുള്ള ടൈമാണ് 4 വീക്ക്. അത് നമ്മൾ കോസ്റ്റ് ഓഫ് സെയിൽസിന്റെ ബേസിലാണ് കണ്ടുപിടിക്കേണ്ടത്. സോ 6 lakh × 4/52 ദെൻ അതിന്റെ വാല്യൂ കിട്ടി. വേറെ ഒന്നും നമുക്ക് ഈ പ്രോബ്ലത്തിൽ കറണ്ട് ലയബിലിറ്റി ആയിട്ട് തന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ടോട്ടൽ കറണ്ട് ലയബിലിറ്റി, ഇവിടെ വേറെ കറണ്ട് ലയബിലിറ്റി ഒന്നുമില്ല, പക്ഷെ ആ എമൗണ്ട് ഒന്നും കൂടി നമ്മൾ താഴേക്ക് എഴുതും. വേറെ ഏതെങ്കിലും കറണ്ട് ലയബിലിറ്റീസ് ഉണ്ടെങ്കിൽ അതുകൂടി ആഡ് ചെയ്തിട്ട് വേണം ഔട്ടർ കോളത്തിൽ എഴുതാൻ. ദെൻ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? വർക്കിംഗ് ക്യാപിറ്റൽ ആണ്. വർക്കിംഗ് ക്യാപിറ്റൽ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താ? ടോട്ടൽ കറണ്ട് അസറ്റ് മൈനസ് ടോട്ടൽ കറണ്ട് ലയബിലിറ്റി. ദെൻ നമുക്ക് ടോട്ടൽ കറണ്ട് അസറ്റ് 2,30,770 കിട്ടിയിട്ടുണ്ട്. അതിന് നമുക്കിവിടെ ഒരു കറണ്ട് ലയബിലിറ്റി മാത്രമേ വന്നിട്ടുള്ളൂ. സോ ആ കറണ്ട് ലയബിലിറ്റി ലെസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന എമൗണ്ട് ആണ് വർക്കിംഗ് ക്യാപിറ്റൽ 1,84,616. ഇനി നമുക്ക് ക്വസ്റ്റ്യനിൽ എന്താ തന്നിട്ടുള്ളത്? 10% കണ്ടിജൻസി അലോവ് ചെയ്യുന്നുണ്ട്. ആ 10% കൂടി നമ്മൾ ഈ വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ കൂടെ ആഡ് ചെയ്താൽ കിട്ടുന്നതാണ് ടോട്ടൽ വർക്കിംഗ് ക്യാപിറ്റൽ റിക്വയേർഡ്. ഓക്കെ, ദെൻ നമ്മൾ 10% എന്തിൻ്റെ 10% ആണ് കണ്ടുപിടിക്കേണ്ടത്? വർക്കിംഗ് ക്യാപിറ്റൽ, നമുക്ക് ഇപ്പോൾ കിട്ടിയ വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ 10% ആണ് കണ്ടുപിടിക്കേണ്ടത്. സോ 10% ഫോർ കണ്ടിജൻസീസ്, അതായത് വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ എമൗണ്ടിൻ്റെ 10% കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 18,462. അത് നമുക്ക് റൗണ്ട് ചെയ്തിട്ട് എടുക്കാം. 61.6 ആണ് വരിക. സോ നമ്മൾ റൗണ്ട് ചെയ്തിട്ട് 18,462 എടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഈ വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ കൂടെ ഈ 10% കണ്ടിജൻസി കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ് നമുക്ക് ടോട്ടൽ വർക്കിംഗ് ക്യാപിറ്റൽ റിക്വയർ. സോ നമ്മൾ എന്ത് ചെയ്യണം? 1,84,660 കൂടെ 18,462 കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന എമൗണ്ട് ആണ് വർക്കിംഗ് ക്യാപിറ്റൽ റിക്വയർ 2,03,078. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? കോസ്റ്റ് ഓഫ് സെയിൽസ് കണ്ടുപിടിക്കണം. കോസ്റ്റ് ഓഫ് സെയിൽസ് കണ്ടുപിടിക്കാനായിട്ട് എന്താ ചെയ്തേ? ടോട്ടൽ സെയിൽസിൽ നിന്ന് പ്രോഫിറ്റ് ലെസ് ചെയ്തു. അങ്ങനെ നമ്മൾ കോസ്റ്റ് ഓഫ് സെയിൽസ് കണ്ടുപിടിച്ചു. ദെൻ ആ കോസ്റ്റ് ഓഫ് സെയിൽസിൻ്റെ ബേസിൽ നമ്മൾ കറണ്ട് അസറ്റും കറണ്ട് ലയബിലിറ്റീസും കണ്ടുപിടിച്ചു. ഡെറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമേഴ്സ് ആണ്. അവർക്ക് എത്ര ടൈമാണ് അലോവ് ചെയ്തിട്ടുള്ളത്? വീക്കാണെങ്കിൽ നമ്മൾ 52 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. മന്ത് ആണ് നമുക്ക് തന്നിട്ടുള്ളതെങ്കിൽ 12 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ദെൻ കറണ്ട് ലയബിലിറ്റി, കറണ്ട് ലയബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് സപ്ലയർ, സപ്ലയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കസ്റ്റമേഴ്സ് ആണ്. സപ്ലയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രെഡിറ്റേഴ്സ് ആണ്. സോ നമുക്ക് ക്രെഡിറ്റേഴ്സിൻ്റെ വാല്യൂ കിട്ടി. ദെൻ ടോട്ടൽ കറണ്ട് അസറ്റ്, ടോട്ടൽ കറണ്ട് ലയബിലിറ്റി നമ്മൾ കണ്ടുപിടിച്ചു. ദെൻ വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ കറണ്ട് അസറ്റ് മൈനസ് ടോട്ടൽ കറണ്ട് ലയബിലിറ്റി ആണ്. സോ വർക്കിംഗ് ക്യാപിറ്റൽ കിട്ടി. അതിൻ്റെ കൂടെ നമ്മുടെ കണ്ടിജൻസി കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ വർക്കിംഗ് ക്യാപിറ്റൽ റിക്വയർഡ് കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ പ്രോബ്ലം ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിയറി ക്വസ്റ്റൻസ് കൂടി അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇൻകം ടാക്സിൻ്റെ വീഡിയോസ് കാണാത്തവർ അത് കാണണം. എല്ലാവർക്കും വീഡിയോ ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ്.